ഇലയിട്ടുള്ള ഓണസദ്യ, സദ്യ ഇത് മലയാളിയുടെ ഒരു വിശേഷമാണ്. ആ ഇലസദ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പപ്പടം. നിങ്ങൾ കൊച്ചിയിൽ പോയാൽ, കൊച്ചിയിൽ മട്ടാഞ്ചേരിയുടെ വഴികളിലൂടെ നിങ്ങൾ നടന്നാൽ വഴിയുടെ ഇരുവശങ്ങളിൽ നിങ്ങൾക്ക് കാണാം അവിടെ ഇരുന്ന് ആളുകൾ ഇങ്ങനെ പപ്പടം ഉണ്ടാക്കുന്നത്. ഈ പപ്പടം ഉണ്ടാക്കുന്ന ആളുകളെല്ലാവരും ഗൗഡ സാരസ്വത ബ്രാഹ്മണരാണ്. എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഗോവയിൽ നിന്ന് 16 നൂറ്റാണ്ട് മുതൽ കൊച്ചിയിലേക്ക് കടന്നു വന്ന കൊങ്കിണി സംസാരിക്കുന്ന ബ്രാഹ്മണ സമുദായ അംഗങ്ങളാണ്. നമ്മളുടെ സദ്യ, മലയാളിയുടെ സദ്യ എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും അതിലെ പ്രധാന ഭാഗമായിട്ടുള്ള ഈ പപ്പടം ഉണ്ടാക്കുന്നത് കൊങ്കിണികളാണ്. അതായത് നമ്മുടെ സംസ്കാരത്തിൽ അവരെത്ര കണ്ട് ഭാഗമായിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ്.